നമസ്കാരം. ഗൂഗിൾ ആൻഡ്രോയിഡ് 11 ആരംഭിച്ചു. അധിക സ്വകാര്യതയുള്ള ടൂളുകൾ ഉൾപ്പെടെ നിരവധി പുതിയ സവിശേഷതകളുമായാണ് ഇത് വരുന്നത്. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലേക്കുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആദ്യം ഗൂഗിളിന്റെ സ്വന്തം പിക്സൽ ശ്രേണിയിലും തുടർന്ന് OnePlus, Xiaomi, Oppo, Realme എന്നിവയിലും ഇത് അവതരിപ്പിക്കും. സാംസങ് ഉൾപ്പെടെ ആൻഡ്രോയിഡ് ഉപയോഗിക്കുന്ന മറ്റ് നിർമ്മാതാക്കൾ വരും മാസങ്ങളിൽ പുതിയ സിസ്റ്റത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്ഡേറ്റ് ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോക്താക്കൾക്ക് അവരുടെ പ്രൈവസി സെറ്റിംഗ്സുകളിൽ കൂടുതൽ നിയന്ത്രണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കുറച്ചു മാസത്തേക്ക് ഒരു ആപ്ലിക്കേഷൻ തുറന്നില്ല എങ്കിൽ എല്ലാ സ്വകാര്യതയും ആക്സസ് ക്രമീകരണങ്ങളും സ്ഥിരസ്ഥിതിയിലേക്ക് തിരികെ കൊണ്ടുപോകുന്ന ഉപയോഗപ്രദമായ റീസെറ്റ് പ്രവർത്തനവും ആൻഡ്രോയിഡ് 11 വരുന്നു. ആപ്ലിക്കേഷൻ ഒരിക്കലും ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഒരു ഉപയോക്താവിൽ നിന്ന് ഡാറ്റയും വിവരങ്ങളും ശേഖരിക്കുന്നതിന് ഇത് കമ്പനികളെ തടയും. ഹാൻഡ്സെറ്റിന്റെ സ്വന്തം ബിൽറ്റ് ഇൻ ക്യാമറ ആപ്ലിക്കേഷൻ വഴി ഫോണിന്റെ ക്യാമറ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളെ വീണ്ടും അനുമതി തേടാൻ ഇത് നിർബന്ധിക്കും. മുൻപ് ചില ആപ്ലിക്കേഷനുകൾക്ക് അവരുടേതായ ഒരു എഡിഷൻ ഉണ്ടായിരുന്നു. അത് ചില പഴുതുകൾ തുറക്കുകയും ഉപയോക്താവ് സമ്മതിച്ചാലും ഇല്ലെങ്കിലും കൂടുതൽ ലൊക്കേഷൻ ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യാൻ കമ്പനികളെ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഇതുണ്ടാവുകയില്ല. പുറമെ ദൈനംദിന ഉപയോഗം കാര്യക്ഷമമാക്കുന്നതിനുള്ള നീക്കങ്ങളും ആൻഡ്രോയിഡ് 11 മറ്റു മാറ്റങ്ങളിൽ ഉൾപ്പെടുന്നു. 2.5 ബില്യൺ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ആൻഡ്രോയിഡ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ജനപ്രിയ മൊബൈൽ പ്ലാറ്റ്ഫോം ആയതിനാൽ ഗൂഗിളിന്റെ ഇതിലെ അപ്ഡേറ്റുകൾ വളരെ സൂക്ഷ്മമായാണ് കൈകാര്യം ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള അതിന്റെ എല്ലാ ഉപയോക്താക്കളെയും ഉൾക്കൊള്ളാൻ ശ്രമിക്കുമ്പോൾ ഇതിന് ഇപ്പോൾ അസാധാരണമായ സവിശേഷതകളും കഴിവുകളും ഉണ്ടെന്ന് ഉപയോക്താക്കളെ അനുഭവപ്പെടുത്തുകയും ചെയ്യുന്നു. നോട്ടിഫിക്കേഷൻ ബാറിൽ വാട്സ്ആപ്പ്, ഫേസ്ബുക്ക്, മെസഞ്ചർ, ട്വിറ്റർ എന്നിവയുൾപ്പെടെ വിവിധ സന്ദേശമയക്കൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് സംഭാഷണങ്ങൾ ഇതിന്റെ പുതിയ സവിശേഷതകളിൽ ഒന്നാണ്. ഇതുപോലെ ഉപയോക്താക്കൾക്ക് ചില കോണ്ടാക്റ്റുകളും ചാറ്റുകളും മുൻഗണനാ സംഭാഷണങ്ങളായി ഫ്ലാഗ് ചെയ്യാനും കഴിയും. അത് അയച്ചയാളുടെ ഫോണിൽ ലോക്ക് സ്ക്രീനിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആളുകൾക്ക് ഈ മുൻഗണനാ സംഭാഷണങ്ങൾ നോട്ട് ഡിസ്റ്റർബ് സവിശേഷത ഉപയോഗിച്ച് മറികടക്കാനും കഴിയും. അതായത് ഒരാൾക്ക് ശരിക്കും താല്പര്യമുള്ള ആളിൽ നിന്നും മാത്രമേ ഇത്തരമൊരു അറിയിപ്പ് ഇനി ലഭിക്കൂവെന്ന് സാരം. ബിസിനസ് ഡെസ്ക്, ന്യൂസ് പ്രിന്റ്, കേരള.